ജീവൻ പണയം വെച്ചുള്ള ഒരു യാത്ര. അതെ, ഞാനിന്ന് പറയാൻ പോകുന്നത് പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന പോയിന്റ് നമോ എന്ന നടുക്കടലിനെ പറ്റിയാണ്. വളരെ ആഴമേറിയതും കരയിൽ നിന്ന് 2688 കിലോമീറ്റർ ദൂരെയായിട്ടാണ് പോയിന്റ് നമോ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇവിടെ പെട്ടുപോയാൽ തിരിച്ച് കരയിലേക്ക് പോകാൻ 2688 കിലോമീറ്റർ നിങ്ങൾക്ക് തിരിച്ച് സഞ്ചരിക്കണം. കരയിലേക്ക് പോകുന്നതിനേക്കാൾ എളുപ്പം ബഹിരാകാശത്തേക്ക് പോകുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പോയിന്റ് നമോയിൽ നിന്ന് കരയെ അപേക്ഷിച്ച് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് വെറും 417 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലെങ്കിലും എന്തിനാണ് ആളുകൾ പോയിന്റ് നമോയിലേക്ക് പോകുന്നത്? അതിൻ്റെ സാഹസികത തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം.